കേരളത്തിൽ വളരെയധികം ഡിമാൻഡ് ഉള്ള കെമിക്കൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബിസിനസ് ലൈനപ്പിൽ അതുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ എങ്ങനെ ആദായകരമായി ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്താം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. ഏവർക്കും മൈ ഓൺ വ്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ആളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. വ്യക്തി ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ അവർ എപ്പോഴും മുമ്പന്തിയിലാണ്. പട്ടിണി കിടന്നാലും അലക്കി തേച്ച വസ്ത്രങ്ങൾ ധരിക്കുകയും അതുപോലെ തന്നെ ദിവസത്തിൽ ഒരു നേരമെങ്കിലും കുളിക്കുകയും ചെയ്യുന്നത് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ വിപണന സാധ്യതയും വിപണന മൂല്യവും എപ്പോഴും ഒരുപടി മുമ്പിൽ നിൽക്കുന്നത്. കെമിക്കൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പ്രോഡക്റ്റുകൾ ഇതൊക്കെയാണ്: ഒന്ന്, സോപ്പ് നിർമ്മാണം; രണ്ട്, ഹാൻഡ് വാഷ് നിർമ്മാണം; മൂന്ന്, ഹാൻഡ് സാനിറ്റൈസർ നിർമ്മാണം. ഈ മൂന്ന് പ്രോഡക്റ്റുകളുമാണ് കെമിക്കൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നുമുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് ഉൽപ്പാദന പ്രക്രിയയിൽ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായി വരുന്നത്. ആദ്യത്തെ കാര്യം സോപ്പ് നിർമ്മാണം തന്നെ. വിവിധ കാറ്റഗറൈസ് ചെയ്തുകൊണ്ടുള്ള സോപ്പുകളുടെ നിർമ്മാണമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വാഷിംഗ് സോപ്പ്. അത് ബാർ സോപ്പുകളുടേതായിട്ടുള്ള രൂപത്തിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ട്, ലിക്വിഡ് ഫാമിലുള്ള ഡിറ്റർജന്റ്. മൂന്ന്, ഡിറ്റർജന്റ് പൗഡർ. നാല്, കുളിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് സോപ്പുകൾ. അഞ്ച്, കുളിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ലിക്വിഡ്. ഈ അഞ്ച് പ്രോഡക്റ്റുകളാണ് സോപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റുകൾ. ഈ അഞ്ച് പ്രോഡക്റ്റുകളും ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ആട്ടോമാറ്റിക് മെഷീനുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഗുണനിലവാരമുള്ള പ്രോഡക്റ്റാണ് നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് മാർക്കറ്റിൽ നിന്നും വാങ്ങാവുന്നതാണ്. ആ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ പരമാവധി മെഷീനുകളുടെ സഹായത്തോടുകൂടി ഫിനിഷ്ഡ് പ്രോഡക്റ്റ് വളരെയധികം നല്ല നിലയിലുള്ള ഗുണനിലവാരത്തോടുകൂടി നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നല്ല നിലയിൽ പാക്ക് ചെയ്ത് വിപണനത്തിന് എത്തിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വിജയം വരിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു പ്രോഡക്റ്റ് കെമിക്കൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുന്നത് ഹാൻഡ് വാഷ് നിർമ്മാണമാണ്. ഇതിനാവശ്യമായിട്ടുള്ള കോൺസെൻട്രേറ്ററുകളും നമുക്ക് മാർക്കറ്റിൽ നിന്ന് ബൾക്കായി വാങ്ങാൻ ലഭിക്കുന്നതാണ്. അതിന്റെ മിക്സിംഗുമായി ബന്ധപ്പെട്ടും അതിന്റെ പ്രോസസ്സിംഗുമായി ബന്ധപ്പെട്ടും ഗുണനിലവാരമുള്ള നിലയിൽ തന്നെ ഈ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ച് ആകർഷകമായ നിലയിലുള്ള പാക്കിങ്ങിൽ വിൽപ്പനയ്ക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും വളരെ ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഹാൻഡ് സാനിറ്റൈസർ. ഹാൻഡ് സാനിറ്റൈസർ വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസിൽ ഇളവ് നൽകിക്കൊണ്ട് ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹാൻഡ് സാനിറ്റൈസർ നിർമ്മിക്കുന്നതിന് ചില പ്രത്യേക ലൈസൻസുകൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അത് എളുപ്പവുമാണ്, നമുക്ക് വേഗം തന്നെ സംഘടിപ്പിക്കാൻ കഴിയുന്നതാണ്. പ്രധാനമായിട്ടുള്ളത് 600 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള ഒരു സ്ഥലം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിന്റെ ലേ ഔട്ട് നമുക്ക് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രീയമായ നിലയിലുള്ള ഉൽപ്പാദന പ്രക്രിയയിൽ ഒരു ടെക്നിക്കൽ ഓഫീസറുടെ സാന്നിധ്യം ഉണ്ടാകണം എന്നുള്ള നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കമ്പോണന്റുകളുടെ, അതിന്റെ കൂട്ടിയോജിപ്പിക്കുന്ന സാമഗ്രികളുടേതായിട്ടുള്ള ഒരു ലിസ്റ്റും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം രേഖകൾ സമർപ്പിച്ചുകൊണ്ട് ഉൽപ്പാദനത്തിനാവശ്യമായിട്ടുള്ള ലൈസൻസ് ഹാൻഡ് സാനിറ്റൈസറുമായി ബന്ധപ്പെട്ട കാര്യത്തിന് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ജെയിംസിനെ കൊല്ലുന്നതിന് ഉതകുന്ന നിലയിലുള്ള 90% കമ്പോണന്റ് ആൾക്കഹോളാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റിന്റെ പ്രത്യേകിച്ചിട്ടുള്ള ലൈസൻസിങ് നിയന്ത്രണങ്ങൾ ഈ ഒരു ബിസിനസ്സിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരണത്തിന്റെ കാര്യം ഇല്ല. നല്ല ഗുണനിലവാരമുള്ള പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ലഭ്യമാക്കിയാൽ സ്റ്റാർട്ടപ്പുകളുടെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന പ്രോഡക്റ്റുകൾക്ക് എപ്പോഴും ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകും, ജനങ്ങൾ അത് വാങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് പാർട്ട്നെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ, ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസ് ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രൊഡക്ഷൻ പ്ലാനും നമുക്ക് ആസൂത്രണം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അംബ്രലയ്ക്ക് കീഴിൽ ഇത്തരം പ്രോഡക്റ്റുകൾ എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ഉൽപ്പാദന യൂണിറ്റ്, അതാണ് നമുക്ക് ലാഭകരം. അതിൽ ഏതെങ്കിലും കോംപ്രമൈസ് വരുത്തണമെങ്കിൽ സംരംഭകൻ ആലോചിക്കാവുന്നതാണ്. ഡിറ്റർജന്റ് പൗഡറിന് പകരം ഡിറ്റർജന്റ് പൗഡർ ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡ് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ, എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ലൈനപ്പ് ആയിരിക്കും നമുക്ക് എപ്പോഴും നല്ലത്. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റിന്റെ ഇൻവെസ്റ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ചില വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മെഷീനറികൾക്ക് ആവശ്യമായിട്ടുള്ളതും ഗ്രൗ മെറ്റീരിയലിന് വേണ്ടിയിട്ടുള്ളതുമായിട്ടുള്ള ആകെ ഇൻവെസ്റ്റ്മെന്റ് തുക 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ ആയിരിക്കും എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ നിൽക്കുന്ന ബിസിനസ് ആയതുകൊണ്ട് ഒരു മീഡിയം സൈസ് ബിസിനസ് ആണ്. ഇനി ഇതിന്റെ പ്രോഫിറ്റിനെ സംബന്ധിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, നേരിട്ട് വിപണനം നടത്തുമ്പോൾ നമുക്ക് കൂടുതൽ വരുമാനം ലഭിക്കും, കൂടുതൽ പ്രോഫിറ്റ് ലഭിക്കും. എന്നാൽ
നേരിട്ട് വിൽക്കുകയും അതോടൊപ്പം തന്നെ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികളെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ചില പ്രത്യേക മേഖലകളിൽ ഡിസ്ട്രിബ്യൂട്ടറെയും കൂടി നിയമിച്ചുകൊണ്ടുള്ള ഒരു വിപണന തന്ത്രമാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് 25% മാർജിൻ ഈ ബിസിനസ്സിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. ബിസിനസിന്റെ വോളിയം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് പ്രോഫിറ്റിലും വർധനവുണ്ടാവും. ഹാൻഡ് സാനിറ്റൈസറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ലൈസൻസിന് കുറച്ചുകൂടി ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് 90% ഇതിന്റെ ഇൻഗ്രീഡിയന്റ് ആൾക്കഹോളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വൈറസിനെ നശിപ്പിക്കുന്നതിനുള്ള ശക്തമായിട്ടുള്ള കെമിക്കൽസ് വിശിഷ്യ ആൾക്കഹോളാണ് ഈ ഒരു സാനിറ്റൈസറിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. ആൾക്കഹോൾ, അലോവെറ, അതുപോലെ തന്നെ എസൻഷ്യൽ ഓയിൽസ്, ഫ്ലേവേഴ്സ് തുടങ്ങിയവയാണ് ഈ സാനിറ്റൈസറിൽ ചേർക്കുന്നത്. ഒരു ചെറുകിട ബിസിനസ് സംരംഭം എന്ന നിലയിൽ ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്, ആദായകരമായ നിലയിൽ തന്നെ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നതാണ്. സ്വയം തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പലിശരഹിത വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതനുസരിച്ച് 5 വർഷക്കാലം കൊണ്ട് തിരിച്ചടയ്ക്കുന്ന ചെറിയ ഗഡുക്കളായി ഈ ലോൺ തുക അടച്ച് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. മറ്റ് പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസുകൾ, സാധാരണ നിലയിലുള്ള പ്രദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലൈസൻസും വ്യവസായ വകുപ്പിന്റെ ഏകജാലക സംവിധാനമായിട്ടുള്ള കെ-സ്വിഫ്റ്റിന്റെ പോർട്ടലിൽ നിന്നുള്ള രജിസ്ട്രേഷനും മതിയാവുന്നതാണ്. അതുപോലെ തന്നെ പാക്കേജിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നത് കൊണ്ട് ലീഗൽ മെട്രോളജിയുടെ ഒരു പാക്കേജിംഗ് സർട്ടിഫിക്കറ്റും ആവശ്യമായി വരും. ഈ ഒരു ആശയം നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഇഷ്ടമായാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ട് താഴെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്നും മറ്റൊരു വീഡിയോയുമായി എത്താം. നന്ദി, നമസ്കാരം.